ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ യൂട്യൂബ് ചാനൽ. ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സബ്വേ പ്രിൻസസ് റണ്ണർ എന്ന ഗെയിമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഗെയിമാണ്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ 3 പ്രാവശ്യം നമുക്കിതിൽ ഫ്രീ കിട്ടും. എന്ന് വെച്ചാൽ ഇടിച്ചാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ എത്ര പോയിന്റ് കട്ട് ചെയ്യണം എന്നാണ് ഈ ഗെയിം. ഗൈസ്, പാർട്ട് 1 പാർട്ട് 2 ആയിരുന്നു. ഒരേ ഒരു പാർട്ടേ ഉള്ളൂ. 3 മിനിറ്റ് സംതിങ്. 3 മിനിറ്റ് ശരിക്കും 3 മിനിറ്റ് അല്ല, 2 മിനിറ്റ് 56 സെക്കൻഡ് അത്രയും കണ്ടുണ്ടാവുള്ളൂ. കാശ് നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കുന്ന ന്യൂ ഗെയിം ആയതുകൊണ്ടായിരിക്കും. മീൻസ് ഇപ്പം അവരുടെ ഗുഡ് ജോബാ പഠിപ്പിച്ചത്. ഗുഡ് ജോബ് എന്ന് പറയുന്നത് എൻ്റെ സീന്. ഇപ്പോൾ ഞാൻ പേര് ഹൈ ജമ്പിലും ചെയ്യുന്നു. ഇപ്പോൾ ഓക്കെ. ട്രെയിൻ അടിച്ചു. കുഴപ്പമില്ല, നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. ഗൈസ്, ഇനി ആകെ ഒരേ ഒരു ചാൻസും കൂടെ ഉള്ളൂ. അതെനിക്കൊന്നും കൺട്രോൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുവാണ്. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പകുതി വെച്ചിട്ട് സൗണ്ട് നിർത്തിയത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ കുറേ സമയം കിട്ടില്ല. അതുകൊണ്ടായിരുന്നു, സോറി. എനിക്ക് ആ ട്രെയിനിൻ്റെ ഇടയിൽ കുറച്ച് ജമ്പ് ചെയ്യണം. പോട്ടെ. ജസ്റ്റ് മിസ് ചെയ്യുന്നു. ഗൈസ്, ഇതിൽ ഓടുന്ന ട്രെയിന് ഞാൻ പ്രോയി ഓടുന്ന ട്രെയിനിൻ്റെ മേലെ കൂടെ എല്ലാം ചടിപ്പോവാം. നല്ല രസമുണ്ട് കളിക്കാൻ, പക്ഷെ വലിയ ഗെയിമൊന്നുമില്ല. പുതിയ വേൾഡിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, ലൈക്കും. ആകെ 8 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. വീഡിയോ കാണുന്ന പകുതി പേരുള്ള സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല. ഇത് മറ്റേ സ്കേറ്റിംഗ് ബോർഡ്, മറ്റേ പറക്കുന്ന അല്ല, ഹൈ ജമ്പ്. എനിക്ക് മറ്റേ ഷൂസ് വേണം മറ്റേ ഇങ്ങനെ പോകുന്നത്. ഇത് കിട്ടിയാലും കുഴപ്പമില്ലായിരുന്നു. ആ ഷൂസ് വേണം. പറക്കാൻ സാധിക്കോ? എന്ത് പറ്റി? സ്റ്റക്കായിപ്പോയാ? സീനില്ല. ഇവിടുന്ന് കട്ടാക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ എന്തോ എറർ ആയതുകൊണ്ടാണ് ഞാൻ കട്ടാക്കി വിടുന്നത്. സോറി. പക്ഷെ ഞാൻ കുറേ സ്റ്റോറി പറഞ്ഞല്ലോ. ഗൈസ്, നിങ്ങൾ കമൻറ്റ് ചെയ്യും ഞാൻ എത്ര പ്രാവശ്യം ഇതിൽ ഗായ്സ് എന്ന് പറയുന്നുണ്ടെന്ന്. ഓക്കെ ഗൈസ്, കുറച്ച് ഡിഫിക്കൽട്ടാണ്, എന്നാലും കണ്ടുപിടിച്ചോ. ഗൈസ്, ആ പോലീസ് നമ്മുടെ പുറകിൽ തന്നെ. H2 H മാത്രമേ ഉള്ളൂ, ഞാൻ വെറുതെ കൂട്ടിട്ടു. ഗൈസ്, ഞാൻ വേറെ വേൾഡിലേക്കാ. ഗൈസ്, ഇവിടെ വെച്ചൊന്ന് ഇടിച്ചിട്ട് ഞാൻ നിർത്താൻ പോവാ. Guys, we can see with the next video. Bye.